ഹായ് എവ്രി വൺ. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ മൈ ലൈഫ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ ഉള്ള കാഴ്ച ഇതാണ്. മൂന്നാറാണോ എന്ന് തെറ്റിദ്ധരിച്ച് പോയി. അതുപോലെയാണ് പുറത്ത് നോക്കുമ്പോൾ ഒന്നും കാണാൻ വയ്യ, ഫുൾ കോട മഞ്ഞ്. അപ്പോൾ നല്ല ഭംഗിയായിരുന്നു. പുറത്ത് ഏതോ റിസോർട്ടിൽ പോയ ഒരു അവസ്ഥയായിരുന്നു. സാധാരണ കാണുന്ന ഒരു കാഴ്ചയല്ല, നല്ല ഭംഗിയുള്ളൊരു പ്രഭാതമായിരുന്നു. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് കുറച്ച് ക്ലീനിങ് ആണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ മുട്ടക്കറിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഫ്രിഡ്ജ് ക്ലീനിങ് ഡേ ആയിരുന്നു. അപ്പം ഫ്രിഡ്ജ് ക്ലീനിങ്ങും പിന്നെന്താ കുറച്ച് കുക്കിങ്ങുമാണ് കാണിക്കുന്നത്. പിന്നെ ഈവനിങ് കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ, അതുമുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ഫ്രിഡ്ജ് അത്യാവശ്യം നല്ല അഴുക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതിന് മേലെയുള്ള ഫ്രിഡ്ജ് മാഗ്നറ്റ്സൊക്കെ ഒന്ന് എടുത്ത് മാറ്റുകയാണ്. അപ്പോൾ എല്ലാ സാധനങ്ങളും എടുത്ത് മാറ്റി ഫ്രിഡ്ജ് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അപ്പോൾ ആദ്യമേ പവറൊക്കെ ഓഫ് ചെയ്ത് ഓരോ സാധനങ്ങളായിട്ട് നമ്മളെടുത്ത് മാറ്റുകയാണ്. അപ്പോൾ ഞാൻ ട്രൈപോഡ് വെച്ച് ആദ്യം ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷേ അതങ്ങോട്ട് കറക്റ്റായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ക്ലീനിങ്ങിൻ്റെ ഇടയിൽ കൂടെ മൊബൈലും പിടിച്ച് തന്നെയാണ് കേട്ടോ ഷൂട്ട് ചെയ്തതൊക്കെ. അപ്പോൾ ഫ്രിഡ്ജിലുള്ള ഓരോ സാധനങ്ങളായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രിഡ്ജ് ലൈനേഴ്സ് വെച്ചിട്ടുണ്ട്, അതും പതുക്കെ എടുത്ത് മാറ്റി എല്ലാം നന്നായി ഒന്ന് ക്ലീൻ ചെയ്യണമല്ലോ. അപ്പോൾ സാധാരണ ക്ലീനിങ് ചെയ്യുമ്പോൾ എല്ലാ ഡിവൈഡേഴ്സും എല്ലാം എടുത്തിട്ട് കഴുകി ഉണക്കി അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ ഇന്ന് കുറച്ച് കുക്കിങ്ങും കൂടി ഉള്ളതുകൊണ്ട് ഞാൻ അതിന് നിന്ന് കഴിഞ്ഞാൽ ഒത്തിരി ലേറ്റാവും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് നല്ല വൃത്തിയായിട്ട് തന്നെ നന്നായി തുടച്ചെടുക്കുകയാണ്. എഡ്ജസിലെല്ലാം നല്ല അഴുക്കുള്ളത് ഞാൻ എടുത്ത് മാറ്റിയിട്ട് കഴുകി ഉണക്കിയെടുത്തായിരുന്നു. അപ്പോൾ ഒരു മൈക്രോ ഫൈബർ തുണിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അതിൽ കുറച്ച് വെള്ളത്തിൽ ഇച്ചിരി വിനീഗർ മിക്സ് ചെയ്ത് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ആ ഒരു സൊല്യൂഷനാണ് തുടയ്ക്കാൻ യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നന്നായിട്ട് ക്ലീനായി കിട്ടുന്നുണ്ട്. ഇനി അടുത്തത് നമുക്ക് വെജിറ്റബിൾസ് വെക്കുന്ന ഒരു ട്രേ ഉണ്ടല്ലോ, അത് ക്ലീൻ ചെയ്യാം. ഇത് ചീര നമ്മുടെ ബാൽക്കണിയിൽ തന്നെ ഉണ്ടായതാട്ടോ. അത് ഇച്ചിരി വാടിയിട്ടുണ്ട്, പെട്ടെന്ന് എടുത്ത് തോരൻ വെക്കണം. അപ്പോൾ വെജിറ്റബിൾ ട്രേയിൽ നിന്ന് എടുത്ത് സാധനങ്ങളെല്ലാം ഞാനെടുത്ത് മാറ്റി ആ ട്രേ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അപ്പോൾ ട്രേ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് തുടച്ചെടുക്കണം. മാക്സിമം ഈർപ്പം ഇല്ലാത്ത രീതിയിൽ തന്നെ തുടച്ചെടുക്കുകയാണ്. അപ്പം ഞാൻ ഈ വെജിറ്റബിൾ ട്രേയിൽ യൂസ് ചെയ്യുന്ന എൻ്റെ ഓർഗനൈസേഴ്സ് കാണിക്കാം. ഇത് നല്ലൊരു ഓർഗനൈസറായിട്ട് തോന്നി. 2 പാർട്ടീഷനും ഉണ്ട്. അപ്പോൾ നമുക്ക് വെജിറ്റബിൾസ് കറക്റ്റായിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെക്കാമല്ലോ. അപ്പം ഞാനിപ്പോൾ ഇതിനകത്ത് ടൊമാറ്റോ ആണ് വെക്കുന്നത്. ടൊമാറ്റോ ഇച്ചിരി അധികമുണ്ട്. ടൊമാറ്റോ ജ്യൂസൊക്കെ അടിക്കാറുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ 3 ടൈപ്പ് വെജിറ്റബിൾസ്, ഇപ്പോൾ ക്യാരറ്റ്, അങ്ങനെ വെണ്ടയ്ക്ക, അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് വെജിറ്റബിൾസ് വെക്കാം. ഇപ്പം ഞാനിതിനകത്ത് തക്കാളി തന്നെയാണ് വെക്കുന്നത്. അടുത്തത് ഈ ഒരു ബാസ്ക്കറ്റാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ബാസ്ക്കറ്റാണ്. ഇത് നമ്മുടെ ലുലുന്നാണ് കേട്ടോ വാങ്ങിച്ചത്. ഇതിങ്ങനെ നന്നായിട്ട് എന്താ പറയുക, നന്നായിട്ട് മടങ്ങുന്നതുകൊണ്ട് നമുക്ക് ഏത് രീതിയിൽ ഇപ്പോൾ അധികം വെജിറ്റബിൾസ് സൈഡിൽ വന്നാലും അതങ്ങ് അമങ്ങി നിൽക്കും. അപ്പോൾ എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ബാസ്ക്കറ്റാണ്. ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞേക്കുന്നത് ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചാൽ ഒത്തിരി നാൾ വാടാതെ ഇരിക്കുമല്ലോ.
പിന്നെ ഞാൻ നമ്മുടെ സാധാരണ പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സ് ഇട്ടില്ലേ ഫുഡ് ഓർഡർ ചെയ്യുമ്പോൾ അതും ഓർഗനൈസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഒരു ബാസ്ക്കറ്റിൽ കുറച്ച് ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട്, ഒരു പൈനാപ്പിൾ കട്ട് ചെയ്തത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വെജിറ്റബിൾ ട്രേ. അത് നമ്മൾ തിരിച്ചു വെച്ചു. ഒരു മറ്റേ ലൈനറും വെച്ചിട്ടുണ്ട്. നമ്മളുടെ ഫ്രൂട്ട്സിൻ്റെ ബാസ്ക്കറ്റും വെച്ചു. അപ്പോൾ ഇത് കറക്റ്റായിട്ട് അടയുന്നില്ല. അപ്പോൾ ഞാൻ ആ പൈനാപ്പിൾ അവിടെ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിൽ ഇപ്പുറത്തോട്ട് വെച്ചു. അപ്പോൾ വേറൊരു ബാസ്ക്കറ്റിൽ ഞാൻ പൊട്ടിച്ച മസാലകളൊക്കെ ഇല്ലേ, നമ്മളുടെ തണ്ടൂരി ചിക്കൻ മസാല, ബേക്കിംഗ് സോഡ, കസ്റ്റേർഡ് പൗഡർ, അങ്ങനെയുള്ള സ്ക്വയർ ബോക്സസിൽ വരുന്ന മസാലാസ്. പിന്നെ അത് ആ ഒരു പ്ലാസ്റ്റിക് ബോക്സിൽ ഇച്ചിരി കറിവേപ്പിലയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബാസ്ക്കറ്റും കൂടി ഞാൻ നമ്മുടെ പൈനാപ്പിളിൻ്റെ തൊട്ടടുത്ത് തന്നെ വെക്കുകയാണ്. സാധനങ്ങൾ ഞാൻ എങ്ങനെ വെച്ചേക്കുന്നത് കാണിക്കാം. മേലെ നമ്മുടെ കറിവേപ്പില മറ്റേ എയർ ടൈറ്റ് കണ്ടെയ്നേഴ്സിലാക്കി പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ദോശമാവ്, ബ്രെഡ്. പിന്നെ ഈ ഒരു സെക്ഷനിൽ ബാക്കി വന്ന കറികൾ, മോര് കറി, അങ്ങനെയുള്ള സാധനങ്ങൾ. ഇത് നമ്മുടെ ചൈന ഗ്രാസ് വെച്ചിട്ട് അത് മോള് ചെയ്തൊരു പുഡിങ് ആട്ടോ, ചോക്ലേറ്റ് പുഡിങ്, ചൈന ഗ്രാസൊക്കെ ഇട്ടിട്ട്. പിന്നെ ഈ ഒരു മൂടി കണ്ടോ, ഇത് നമുക്ക് മൂടിയില്ലാത്ത പാത്രങ്ങൾ, ഇത് നല്ല ടൈറ്റായിട്ട് നമുക്ക് വലിച്ചിടാൻ പറ്റുന്ന ടൈപ്പ് ഒരു മൂടിയാണ്. ഇത് ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. ഇത് നമ്മൾ പുറത്തുനിന്നാണ് ഇത് വാങ്ങിച്ചത്. അത് നല്ല യൂസ്ഫുൾ ആട്ടോ. അപ്പം നമുക്ക് മൂടിയില്ലാത്ത പാത്രങ്ങളെല്ലാം കറക്റ്റായിട്ട് നല്ല ടൈറ്റായിട്ട് മൂടി വയ്ക്കാം. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെക്കുന്ന മീൽ പ്രിപ്പൊക്കെ ചെയ്യത്തില്ലേ, അതായത് ഇതിപ്പോൾ ഞാൻ റാഗി പുട്ട്, അതിൻ്റെ പൊടി നനച്ച് വെച്ചതാണ് അതിനകത്ത്. പിന്നെ ആ പിങ്ക് ബോക്സിൽ മറ്റേ ക്യാരറ്റും ബീട്രൂട്ടും കൂടി കട്ട് ചെയ്ത് എടുത്തു വെച്ചേക്കാണ് ജ്യൂസ് ഒക്കെ അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനെടുത്ത് ജ്യൂസ് അടിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ പ്രിപ്പയർ ചെയ്ത് വെക്കുന്ന സാധനങ്ങൾ, ഇപ്പോൾ തേങ്ങ ചണ്ട അങ്ങനത്തെ സംഭവങ്ങൾ വയ്ക്കാം. അതെ, ഇപ്പോൾ ഒരു കരിക്ക് അതും കൂടി ഞാനവിടെ വെച്ചിട്ടുണ്ട്, കരിക്ക് അടിച്ചിട്ട്. അപ്പോൾ ഞാൻ തൽക്കാലം ഫ്രിഡ്ജിൻ്റെ ക്ലീനിങ് പെൻഡിങ് വെച്ചു, കാരണം കുക്കിങ്ങിലോട്ട് കടക്കണം. അപ്പോൾ കുറച്ച് ചെമ്മീൻ കിട്ടിയത് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വെച്ചു. അതിനുശേഷം കുറച്ച് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. വൈകുന്നേരം നമ്മൾ ചിക്കൻ എടുത്തിട്ട് അവനിൽ ബേക്ക് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചു. അപ്പോഴത്തേനും കുറച്ച് ചോറും കുക്കറിലോട്ട് വെച്ചു. അപ്പോൾ പുതിയതായിട്ട് വാങ്ങിയ കുക്കറാട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്വച്ച് എന്നാണ് പ്രസ്റ്റീജിൻ്റെ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇച്ചിരി കുഴിഞ്ഞിരിക്കുന്നതുണ്ടോ. അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളം സ്പില്ല് ചെയ്ത് പോവില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. സ്പില്ല് ചെയ്താൽ തന്നെ അത് അവിടെ തന്നെ നിൽക്കും. അപ്പം കഞ്ഞിവെള്ളം താഴോട്ട് സ്പില്ല് ചെയ്ത് അടുപ്പൊന്നും വൃത്തികേടാവില്ല. അങ്ങനെ പറഞ്ഞാണ് വാങ്ങിച്ചത്. കുഴപ്പമില്ല, അത്യാവശ്യം ആ ഒരു ഫീച്ചർ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചോറ് അവിടെ ഇരുന്ന് ആവട്ടെ. അപ്പോഴത്തേനും നമുക്ക് ചെമ്മീൻ്റെ പണി നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചെമ്മീൻ വേവിച്ച് വെച്ചു. അത് കുറച്ച് സവാള എടുത്ത് വഴറ്റാനിടുകയാണ്. സവാള വാടി വരുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇട്ട് വഴറ്റി പച്ചമുളക് ആഡ് ചെയ്ത് തക്കാളി ആഡ് ചെയ്ത് അത് നന്നായി വഴന്ന് വരട്ടെ. അതിനുശേഷം പൊടികൾ ആഡ് ചെയ്യണം. കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഞാൻ മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും ഒന്നും കഴിയണതും ചെമ്മീൻ റോസ്റ്റിൽ ആഡ് ചെയ്യാറില്ല. അതൊരു പിന്നെ അപ്പത്തിനൊക്കെ കൂടെ ആണെങ്കിലാണ് അങ്ങനെ ആഡ് ചെയ്യാറ്. ഇത് മറ്റേ ചോറിനായതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ ആഡ് ചെയ്യുള്ളൂ. പിന്നെ ചെമ്മീൻ ആഡ് ചെയ്ത് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കും. ചാറായിട്ട് എടുക്കുന്നില്ല, നന്നായിട്ട് വറ്റിച്ച് ഇച്ചിരി എണ്ണയും ആഡ് ചെയ്ത് റോസ്റ്റ് ചെയ്തെടുക്കും.
ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഉപ്പുമാവാണ് തയ്യാറാക്കുന്നത്. സൂചി ഗോതമ്പ് റവ വെച്ചിട്ടുള്ള ഉപ്പുമാവ്. അപ്പോൾ കുറച്ച് വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ തന്നെ ചെയ്യാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വെയ്റ്റ് ലോസ് റെസിപ്സ് എന്നും പറഞ്ഞിട്ട് നമ്മളൊരു പ്ലേലിസ്റ്റ് ഇടുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ റെസിപ്പി ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കാം. അപ്പോൾ അതാർക്കേൽക്കൊക്കെ വെയ്റ്റ് ലോസൊക്കെ ചെയ്യുന്നവർക്ക് ഹെൽപ്ഫുൾ ആവും. എനിക്കും പിന്നീട് ഇത് റെഫർ ചെയ്യാൻ ഒരു സെപ്പറേറ്റ് റെസിപ്പി ആയിട്ടുണ്ടായാൽ നല്ലതാണല്ലോ. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഉപ്പുമാവ് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുന്നത്. അതായത് സൂചി ഗോതമ്പ് റവ വെച്ചിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ആണ്. അപ്പോൾ ഞാനത് വീണ്ടും എന്തായാലും ഉണ്ടാക്കുകയും ചെയ്യും. അപ്പം നമ്മുടെ ചീര വെച്ചിട്ട് പെട്ടെന്ന് ഒരു തോരനും ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ ചാറുകറിയായിട്ട് മോരുകറി ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ മോരുകറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ 2 ദിവസത്തിനത് യൂസ് ചെയ്യും. അപ്പോൾ കുക്കിംഗ് കഴിഞ്ഞപ്പോൾ ബാക്കി ഫ്രിഡ്ജിൻ്റെ ക്ലീനിങ് പരിപാടി വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഡോറാണ് ക്ലീൻ ചെയ്യുന്നത്. സാധനങ്ങളെല്ലാം എടുത്തു മാറ്റി ഫ്രിഡ്ജിൻ്റെ ഡോറ് നന്നായിട്ടൊന്ന് വൃത്തിയാക്കുകയാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ വീണ്ടും തിരിച്ചെടുത്ത് മാറ്റി എല്ലാം നല്ല കറക്റ്റായിട്ട് എടുത്ത് വെച്ചു. ഇനി ഫ്രിഡ്ജിൻ്റെ ഔട്ട്സൈഡ് ഒന്ന് ക്ലീൻ ചെയ്യാണ്. അതും കൂടി ക്ലീൻ ചെയ്താൽ ഫ്രിഡ്ജിൻ്റെ ഏകദേശം പരിപാടി കഴിഞ്ഞു. പിന്നെ ഫ്രീസറാണ്, അത് ഞാനിന്ന് ചെയ്യുന്നില്ല. കാരണം അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒത്തിരി ലേറ്റ് ആവും. അപ്പോൾ അത് ഞാൻ സെപ്പറേറ്റായിട്ട് വേറൊരു ദിവസം ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും സാറ്റിസ്ഫൈങ് ആയിട്ടുള്ളൊരു ദിവസം. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്താൽ ഭയങ്കര ഒരു സമാധാനമാണ്. ആവശ്യമില്ലാത്തതെല്ലാം എടുത്തു മാറ്റി നല്ല ക്ലീൻ ആയിട്ടിരിക്കുന്ന ഫ്രിഡ്ജ് കാണുമ്പോൾ നല്ലൊരു അടിപൊളി സമാധാനം. ഇത് മോള് ചെയ്ത ഒരു ക്രാഫ്റ്റാണ്. ഒരു കുഞ്ഞ് ഫോട്ടോ ഫ്രെയിം ഷെൽസൊക്കെ വെച്ചിട്ട്. ബാക്കി നമ്മുടെ ഫ്രിഡ്ജ് മാഗ്നറ്റ്സ്. അപ്പോൾ അതെല്ലാം കറക്റ്റായിട്ട് തിരിച്ചെടുത്ത് വയ്ക്കുകയാണ്. അപ്പോൾ ഉച്ച കഴിഞ്ഞ് ഞാൻ ഒരു സ്ഥലത്ത് പോയി. നമ്മുടെ തൊട്ടടുത്തുള്ള ലൈബ്രറിയിൽ കുട്ടികളുടെ ബുക്സ് എല്ലാം തീർന്നു, വായിച്ചു കഴിഞ്ഞു. അപ്പോൾ ബുക്ക് എടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ ലൈബ്രറിയുടെ തൊട്ടടുത്ത് തന്നെ നല്ലൊരു പാർക്കുണ്ട് കേട്ടോ. അപ്പോൾ മുന്നേ ഞങ്ങൾ അവിടെയൊക്കെ പോവാറുണ്ട്. ഇപ്പോൾ ആ പാർക്കിനകത്തോട്ടൊന്നും പോകാൻ പറ്റില്ല. പാർക്ക് ക്ലോസ്ഡ് ആണ് കൊറോണ കാരണം. അപ്പോൾ ഇതാണ് ലൈബ്രറി ബിൽഡിംഗ്. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലാണ് ബുക്സ് എല്ലാം, കുട്ടികളുടെ ബുക്സ് എല്ലാം ഫസ്റ്റ് ഫ്ലോറിലാണ്. താഴത്തേൽ വലിയ ആളുകളുടെ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ്, അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഇപ്പോൾ കൊറോണ കാരണം അവർ പെട്ടെന്ന് ചെല്ലുന്നത് അവർ സമ്മതിക്കില്ല. അപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞ് ഒരു 1 month എന്തായാലും ഇടും. സാധാരണ 2 weeks ആണ് നമുക്ക് ബുക്ക് റിട്ടേൺ ചെയ്യാനുള്ള ടൈം. ഇതിപ്പോൾ അവർ 1 month നമുക്ക് തന്നേക്കുന്നത്. പക്ഷേ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ വായിച്ച് തീരില്ല. ഇപ്പോൾ പെട്ടെന്ന് തന്നെ കുട്ടികൾ ബുക്ക് വായിച്ച് തീർക്കുകയാണ്. അത് മലയാളം സെക്ഷനാണ്. അപ്പോൾ ഞാൻ പലപ്പോഴും മലയാളം ബുക്സ് എടുത്ത് കൊണ്ട് ചെല്ലാറുണ്ട്. പക്ഷെ അവർ മലയാളം അധികം വായിക്കുന്നില്ല. അതൊരു പ്രോബ്ലമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ എടുത്ത ബുക്സ് കേട്ടോ. അപ്പോൾ അവർക്ക് ടിങ്കിൾ എന്ന് പറയുന്ന ബുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ടിങ്കിൾ ചിത്രകഥ. അപ്പോൾ അതിൻ്റെ 2 ബുക്ക് എടുത്തു. പിന്നെ എടുത്തതാണ് ഇത് ഇല്ലസ്ട്രേറ്റഡ് ക്ലാസിക്സ് എന്ന് പറഞ്ഞിട്ട്. ഇത് ഒരെണ്ണം ഡേവിഡ് കോപ്പർഫീൽഡിൻ്റെ. അപ്പോൾ ഇതിനകത്ത് ഒരു പേജിൽ പിക്ചേഴ്സാണ്. അപ്പോൾ പിക്ചറും കൂടി വരുമ്പോൾ അവർക്ക് നല്ല രസമായിട്ട് അത് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ ചിത്രകഥയെ അല്ല താനും. അപ്പോൾ എനിക്കത് ഇവർക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നു തോന്നി. അപ്പോൾ ഞാൻ അതിൻ്റെ തന്നെ 2 ബുക്ക് എടുത്തു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്തപ്പോഴത്തേനും ഇവർ നന്നായിട്ട് പോളിയാന എന്ന് പറയുന്ന ഒരു ബുക്ക് വായിച്ചായിരുന്നു. അപ്പോൾ ഇത് ഡേവിഡ് കോപ്പർഫീൽഡ്.
പിന്നെ ഹാൻസ് ബ്രിങ്കർ എന്ന് പറയുന്ന അതേപോലെ തന്നെ ഇല്ലസ്ട്രേറ്റഡ് ക്ലാസിക്സ് എന്ന് പറയുന്ന ബുക്ക്, ഒരു സൈഡ് പിക്ചറായിട്ടുള്ള ബുക്ക്. ഇത് ശരിക്കും സമയമുണ്ടെങ്കിൽ നമുക്കും ഇരുന്ന് വായിക്കാൻ നല്ല രസമുള്ള ബുക്കാണ്. ഡേവിഡ് കോപ്പർഫീൽഡൊക്കെ ഞാൻ ഇംഗ്ലീഷ് സെക്കൻഡ് പണ്ട് ഞാൻ പഠിക്കുന്ന കാലത്ത് ഡേവിഡ് കോപ്പർഫീൽഡിൻ്റെ സ്റ്റോറിയൊക്കെ ഇംഗ്ലീഷ് ടെക്സ്റ്റിലുണ്ടായിരുന്നു. പിന്നെ എടുത്ത ബുക്കാണ് ടിൻറ്റിൻ ദ റെഡ് സീ ഷാർക്സ്. ടിൻറ്റിൻ ഇവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള ബുക്കാണ്. എനിക്ക് എത്ര പ്രാവശ്യം അതിരുന്ന് വായിക്കുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഒരു പ്രാവശ്യം വായിച്ചു, പിന്നെ അടുത്ത ദിവസം അതിരുന്ന് വായിക്കുന്നതാണ്. അപ്പം എന്തായാലും അത് നമുക്ക് വർത്താണ് അത് വാങ്ങിച്ചത്. പക്ഷേ നമുക്ക് കാശ് കൊടുത്ത് വാങ്ങിക്കാൻ ടിൻറ്റിന് ഒത്തിരി റേറ്റ് ആവും. അതേപോലെ തന്നെ ആസ്ട്രിക്സും ഒത്തിരി എൻജോയ് ചെയ്യുന്ന ബുക്കാണ്. പണ്ട് ഞാനും എൻ്റെ കുട്ടിക്കാലത്ത് ഒരുപാട് എൻജോയ് ചെയ്തിട്ടുള്ളതാണ് ടിൻറ്റിനും ആസ്ട്രിക്സും എല്ലാം. അപ്പോൾ അവർ ഭയങ്കര ഹാപ്പിയായി ഈ ബുക്സ് കൊടുത്തപ്പോൾ. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ബുക്ക് ഇരുന്ന് വായിക്കാൻ തുടങ്ങിയാൽ ഒരു കണ്ടിന്യൂസ് അതിരുന്ന് തീരുന്ന വരെ ഇരുന്ന് വായിക്കും. ഞാൻ വഴക്ക് പറയേണ്ട അവസ്ഥയാണ്. അപ്പോൾ അതേ ഉള്ളൂ ഒരു പ്രശ്നം, അല്ലാതെ ബുക്ക് വായിക്കാതിരിക്കുന്ന പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാൻ അതിന് ശേഷം ഞാനൊരു ഷോപ്പിലും കൂടി കയറി. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ച സാധനങ്ങൾ കാണിക്കാം. ഇതൊരു കോമ്പൗണ്ട് ചോക്ലേറ്റിൻ്റെ ബാറാണ്. അപ്പോൾ ഞാൻ ഇതുവരെ ഹോം മെയ്ഡ് ചോക്ലേറ്റ് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അതൊരു ആഗ്രഹമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മിൽക്ക് കോമ്പൗണ്ട് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വാങ്ങിച്ചത് ഒരു ഫ്രഷ് ക്രീം, നന്ദിനി എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു ഫ്രഷ് ക്രീമാണ് പിന്നെ വാങ്ങിച്ചത്. 2 ഹോൾ വീറ്റ് നൂഡിൽസ്. സാധാരണ മാഗിയുടെയൊക്കെ നൂഡിൽസാണ് വാങ്ങിക്കുക. നൂഡിൽസ് വീട്ടിലുണ്ടാക്കുന്ന പരിപാടിയൊന്നുമില്ല, ഇങ്ങനെ വാങ്ങിച്ച് ഉണ്ടാക്കുകയാണ്. അത് 2 പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ പപ്പടം വറക്കില്ലേ, പെപ്പർ റൈസ് പപ്പഡ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് തോന്നി, അപ്പോൾ അത് വാങ്ങിച്ചു. പിന്നെ ഇത് വിപ്ഡ് ക്രീം പൗഡർ. അപ്പോൾ ചോക്ലേറ്റ് പറഞ്ഞ പോലെ തന്നെ ഞാൻ വിപ്ഡ് ക്രീം വെച്ചിട്ട് ഒരു ചോക്ലേറ്റ് കേക്കും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാമെന്നുണ്ട്, അങ്ങനെ വാങ്ങിച്ചതാണ്. ഇത് പ്യുവർമേറ്റിൻ്റെ ബ്രാൻഡാണ് കേട്ടോ. അത് ഓൺലൈനൊക്കെ അവൈലബിൾ ആണ് ആ ബ്രാൻഡ്. ഇത് ചോക്ലേറ്റ് ചിപ്സ്. അപ്പോൾ സാധാരണ ചോക്ലേറ്റ് ചിപ്പ് ചെറിയ പാക്കറ്റാണ് കിട്ടാറ്, അത് ഒത്തിരി റേറ്റ് കൊടുക്കണം. ഇത് അത്യാവശ്യം എക്കണോമിക്കലായിട്ട് തോന്നി, 1/2 kg. ഇത് ഞാൻ ലണ്ടൻ ഡയറിയുടെ ഒരു ഐസ്ക്രീം വാങ്ങിച്ചു, ചോക്ലേറ്റ് ഫ്ലേവർ. വെയ്റ്റ് ലോസ് ജേണിയാണ്, എന്നാലും ഒരു കൊതി. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇച്ചിരി ലെങ്തി വീഡിയോ ആയോ? എന്തായാലും ഇന്നത്തെ കാര്യങ്ങളെല്ലാം കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.